എക്സിറ്റ് പോൾ ഫലങ്ങൾ പുറത്തുവന്നതോടെ യു ഡി എഫ് കേന്ദ്രങ്ങൾ നിരാശയിലായി. കേരളത്തിൽ ഇടതു തരംഗം തന്നെ ഉണ്ടാകുമെന്നാണ് ദേശീയ മാധ്യമങ്ങളടക്കം എക്സിറ്റ് പോൾ ഫലം വ്യക്തമാക്കുന്നത്. മനോരമയുടെ എക്സിറ്റ് പോളിൽ വടക്കൻ കേരളം മാത്രം പരിശോധിച്ചപ്പോൾ യു ഡി എഫിന് നേരിയ മുൻതൂക്കം ഉണ്ട് എങ്കിലും പ്രതീക്ഷയ്ക്ക് വക നൽകുന്നില്ല. ഇന്ത്യ ടുഡേ, ആക്സിസ് മൈ ഇന്ത്യ, എൻ ഡി ടി വി, ടൈംസ് നൗ, സി വോട്ട്, റിപ്പബ്ലിക് ടി വി, സി എൻ എക്സ് എന്നീ ദേശീയ മാധ്യമങ്ങളെല്ലാം കേരളത്തിൽ തുടർഭരണം പ്രവചിക്കുന്നു. കേരളത്തിലെ 140 സീറ്റുകളിൽ 104 മുതൽ 120 വരെ എൽ ഡി എഫ് നേടുമെന്നാണ് ഇന്ത്യ ടുഡേയുടെ പ്രവചനം. എൻ ഡി ടി വി എൽ ഡി എഫിന് 88 സീറ്റ് നൽകുമ്പോൾ ടൈംസ് നൗ സി വോട്ടർ 74 സീറ്റുകൾ എൽ ഡി എഫിന് ലഭിക്കുമെന്ന് പ്രവചിച്ചിരിക്കുന്നു. എൻ ഡി എക്ക് 1 മുതൽ 5 വരെ സീറ്റുകൾ ലഭിക്കുമെന്ന് പറയുന്ന റിപ്പബ്ലിക് ടി വി സി എൻ എക്സ് എക്സിറ്റ് പോൾ ഫലത്തിലും എൽ ഡി എഫിന് 72 മുതൽ 80 വരെ സീറ്റുകൾ പറയുന്നുണ്ട്. പല മണ്ഡലങ്ങളിലും എൽ ഡി എഫിന് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലേതിനേക്കാൾ വോട്ട് ശതമാനം കുറയാൻ സാധ്യതയുണ്ട് എന്ന് വിലയിരുത്തലുകൾ ഉണ്ടെങ്കിലും എക്സിറ്റ് പോൾ ഫലത്തിൽ നിന്നും എത്രത്തോളം വ്യത്യാസം തെരഞ്ഞെടുപ്പ് ഫലത്തിൽ പ്രതിഫലിച്ചാലും എൽ ഡി എഫിന് ഭയക്കേണ്ട കാര്യമില്ല എന്നാണ് എല്ലാ എക്സിറ്റ് പോൾ ഫലങ്ങളും വ്യക്തമാക്കുന്നത്. കൂത്തുപറമ്പിലും മട്ടന്നൂരിലും കടുത്ത മത്സരമാണ് എൽ ഡി എഫ് നേരിടുക എന്നാണ് മനോരമ പറയുന്നത്. മികച്ച ആരോഗ്യമന്ത്രി എന്ന നിലയിൽ കേരളം മുഴുവൻ സ്വീകാര്യയാണെങ്കിലും പിണറായി മന്ത്രിസഭയിലെ ഏറ്റവും മികച്ച മന്ത്രിയാണെങ്കിലും യു ഡി എഫ് സ്ഥാനാർത്ഥി ആർ എസ് പിയിലെ ഇല്ലിക്കൽ അഗസ്റ്റി മണ്ഡലത്തിൽ ഏറെ സ്വീകാര്യനാണ്. 2011 സോഷ്യലിസ്റ്റ് ജനതാദളിലെ ജോസഫ് ചാവറയ്ക്കെതിരെ 30512 വോട്ടിന് ജയിച്ചു കയറിയ ഇ പി ജയരാജൻ 2016 ഭൂരിപക്ഷം 40000 ഉയർത്തിയ മണ്ഡലത്തിൽ സീറ്റ് നഷ്ടപ്പെട്ട ഇ പിയുടെ ഇനി മത്സര രംഗത്തേക്ക് ഇല്ലെന്നതടക്കമുള്ള പ്രഖ്യാപനങ്ങൾ തിരിച്ചടിയായി ഭൂരിപക്ഷം കുറച്ചേക്കുമോ എന്നത് ചർച്ചയാകുന്നുണ്ട്. എന്നാൽ കെ കെ ശൈലജയുടെ പ്രവർത്തന മികവിൽ ഭൂരിപക്ഷം ഉയരുമെന്ന് മുന്നണി പ്രതീക്ഷിക്കുന്നു. കോത്തുപറമ്പിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായ കെ പി മോഹനനും യു ഡി എഫ് സ്ഥാനാർത്ഥിയായ പൊട്ടങ്കണ്ടി അബ്ദുള്ളയും തമ്മിൽ നടക്കുന്നത് കടുത്ത മത്സരമാണ്. മണ്ഡലം നിലനിർത്തണമെന്ന വാശിയിൽ എൽ ഡി എഫും മണ്ഡലം തിരിച്ചുപിടിക്കണമെന്ന വാശിയിൽ യു ഡി എഫും പ്രചരണം കൊഴുപ്പിച്ചിരുന്നു. കഴിഞ്ഞ യു ഡി എഫ് ഭരണത്തിൽ എം എൽ എയും ഒപ്പം കൃഷിമന്ത്രിയുമായി മണ്ഡലത്തിൽ ഒട്ടേറെ ജനകീയ പദ്ധതികൾ നടപ്പാക്കിയതിന്റെ ഗുണം ഇക്കുറി തനിക്ക് ലഭിക്കുമെന്ന ആത്മവിശ്വാസം കെ പി മോഹനുണ്ട്. ഒപ്പം നിലവിലുള്ള സർക്കാരിന്റെ കാലത്ത് മണ്ഡലത്തിന്റെ പ്രതിനിധിയായ ആരോഗ്യമന്ത്രി കെ കെ ശൈലജയുടെ നേതൃത്വത്തിൽ മണ്ഡലത്തിൽ നടപ്പാക്കി വരുന്ന വികസന പദ്ധതികളും സംസ്ഥാനത്തിന്റെ പൊതുനേട്ടവും എൽ ഡി എഫ് പ്രചാരണ ആയുധമാക്കിയിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയൻ മത്സരിക്കുന്ന ധർമ്മടത്ത് വിജയം ഉറപ്പാണ് എങ്കിലും ഭൂരിപക്ഷം വർദ്ധിപ്പിക്കണമെന്ന ലക്ഷ്യം നേടാനാവില്ല എന്നാണ് സർവേ ഫലങ്ങൾ വ്യക്തമാക്കുന്നത്. പ്രീ പോൾ, എക്സിറ്റ് പോൾ സർവേ ഫലങ്ങളെല്ലാം എൽ ഡി എഫിന് തുടർഭരണം പ്രവചിക്കുമ്പോഴും യു ഡി എഫ് കേന്ദ്രങ്ങൾ ഇപ്പോഴും വിജയപ്രതീക്ഷ കൈവിട്ടിട്ടില്ല.